ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കളർ പെൻസിൽ വർക്ക് ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പൊ നമുക്കത് ഒന്ന് നോക്കാം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് സ്കെച്ച് പാഡാണ്. അപ്പൊ ഇതിൽ നമുക്ക് പേസ്റ്റൽസ്, ചാർക്കോൾസ്, പിന്നെ പെൻസിൽ വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊരു 140 GSM ആണ്. അപ്പൊ ഇതിലൊന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ഞാനൊരു റെഫറൻസ് ഇമേജ് പിൻട്രസ്റ്റ് നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. ആദ്യം ഔട്ട്ലൈൻ വരച്ച് കൊടുക്കാം. അത് ബ്ലാക്കിൽ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു വൈറ്റ് വെച്ചിട്ട് ഔട്ട്ലൈൻ കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഏകദേശം ഒരു ചെറിയൊരു ഔട്ട്ലൈൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വൈറ്റ് വെച്ചിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വൈറ്റ് വരുന്ന ഭാഗങ്ങൾ ആദ്യം ഒന്ന് കൊടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ബാക്കി എല്ലാം ചെയ്തിട്ട് പിന്നെ അതിന്റെ മേലെ വൈറ്റ് അടിക്കണേക്കാളും നല്ലതാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കത് നോക്കാം. അപ്പൊ ആദ്യം നമ്മള് ഇതിലൊരുവിധം എവിടേക്കാണോ വൈറ്റിന്റെ ഒരു കളറ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ആദ്യം ഒന്ന് കൊടുത്തു വെക്കുക. വൈറ്റ് മാത്രമല്ല, ഒരു ലൈറ്റ് ഷെയ്ഡൊക്കെ നമുക്ക് എവിടെയാ ആവശ്യം എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് കൊടുത്തു വെക്കുക. അപ്പൊ നമുക്ക് ഒന്നും കൂടിയും വേറെ കളർ വെച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഇവിടെ ഒരു ഗ്രീനിന്റെ ലൈറ്റ് ആണ് വരുന്നത്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഇവിടെ ഒരു വൈറ്റ് കളർ ആദ്യം കൊടുത്തത്. അപ്പൊ അതിന്റെ മേലെ നമുക്ക് വരയ്ക്കുമ്പോൾ ആ ഒരു ഷെയ്ഡ് ഒന്നും കൂടിയും നന്നായി കിട്ടും. കളർ പെൻസിലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഷെയ്ഡ്സ് കൂടുതൽ കൂട്ടുമ്പോഴാണ് അതിനൊരു നമ്മുടെ പടത്തിനൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇപ്പൊ ഗ്രീൻ തന്നെയാണെങ്കിൽ ഒരു ഷെയ്ഡ് 2 ഷെയ്ഡ് മാത്രം കൊടുത്ത് നോക്കാതെ എല്ലാ ഷെയ്ഡ്സും, ഗ്രീനിന്റെ എല്ലാ ഷെയ്ഡ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു റെഡ് ഷെയ്ഡാണ് ഇനി വരുന്നത്. അപ്പോൾ ഞാൻ റെഡിന്റെ എല്ലാ ഷെയ്ഡ്സും എടുക്കുന്നുണ്ട്, ഓറഞ്ച് എടുക്കുന്നുണ്ട്,
മജന്ത, പിങ്ക് എല്ലാം ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ കളർ പെൻസിൽ കൊണ്ട് ചെയ്യുമ്പോൾ ഒരു ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇതിൻ്റെ ടിപ്പ് എപ്പോഴും നല്ല ഷാർപ്പായിരിക്കണം. നല്ല ഷാർപ്പൺ ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ ബ്ലൂ ഷെയ്ഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിലൊരു ഡാർക്ക് ഷെയ്ഡ് വരുത്താൻ ഈ റെഡിന്റെ തന്നെ ഷെയ്ഡ്സ് കൊണ്ടുവരണമെന്നില്ല. നമുക്കിപ്പോൾ ഒരു ബ്ലൂവോ അല്ലെങ്കിൽ ബ്ലാക്കോ ഒക്കെ നമുക്ക് ഇതിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാം. നമ്മൾ ആ വാട്ടർ കളറിലും ഒക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പെൻസിലിലും ഒരു ഡാർക്ക് ഷെയ്ഡ്, ഇതിൻ്റെ ഡാർക്ക് ഷെയ്ഡ് വരണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വേറെ കളേഴ്സ് യൂസ് ചെയ്യാം. ഞാൻ ഈ ഭാഗത്ത് ബ്ലൂവിൻ്റെ ഷെയ്ഡ്സ് ആണ് കൊടുക്കുന്നത്. ബ്ലൂവിൻ്റെ ഷെയ്ഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്കൊരു ലൈറ്റ് ഗ്രീൻ ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം, കാരണം അത് അതിലേക്ക് ബ്ലെൻഡ് ചെയ്ത് വരും. ഇവിടെ ഞാൻ ബ്ലൂ തന്നെയാണ് കൊടുക്കുന്നത്. ഇനി ഞാനൊരു ഓറഞ്ച് യെല്ലോ കൂടിയ ഒരു ഷെയ്ഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ കളർ യൂസ് ചെയ്യുന്നുണ്ട്. ഓറഞ്ച് മാത്രമല്ല, നമുക്ക് അതിൻ്റെ മീതെ ഓരോ ഷെയ്ഡ്സ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡാർക്ക് കിട്ടും. ഈ ഒരു കളർ തന്നെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിവിടെ കാണിക്കുന്നില്ല, അത് ഞാൻ ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കാണാം, ഞാനത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
പിന്നെ ഇതിൽ ഞാൻ ബ്ലെൻഡർ പെൻസിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. അത് കാരണമാണ് നിങ്ങൾക്ക് ആ ഒരു പേപ്പറിൻ്റെ ചെറിയ ടെക്സ്ചർ മുകളിലേക്ക് കാണുന്നത്. നിങ്ങൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്ലെൻഡർ പെൻസിൽ വെച്ചിട്ട് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ബ്ലെൻഡ് ചെയ്യാം. ഇതിലിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ലെയറിംഗ് ആണ്. ഒരു കളറുടെ മുകളിൽ വേറെ കളർ വെച്ചിട്ട് ലെയർ ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കത് അത് ചെയ്യുന്നവരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അങ്ങനെയല്ല വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലെൻഡർ പെൻസിൽ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ്. ഇതിപ്പോൾ ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഉള്ള കാരണമാണ് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ ഒരു പടം എടുത്തു കൊടുക്കാം. അപ്പോൾ ഈ പെൻസിലിൻ്റെ മാർക്ക് തോന്നണത് വീഡിയോൻ്റെ റിഫ്ലക്ഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കളർ പെൻസിൽ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് പ്രിസ്മ കളേഴ്സാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വേറൊരു മീഡിയം വെച്ചിട്ട് കാണാം. അപ്പോൾ ഞാൻ ഈ പടത്തിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. താങ്ക് യു.